ഇവിടെ സൂര്യനെ കുറച്ചൊക്കെ മനസ്സിലാക്കുന്നത് മയൂരി മാത്രമാണെന്ന് തോന്നുന്നു അല്ലേ? എനിക്കൊരു കൂട്ട അവള്, എന്റെ വൈഷ്ണവി പോലെ. എന്റെ അവളുടെയും കല്യാണം ഒന്നിച്ച് ഒരേ പന്തലിൽ നടത്തണം എന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. എന്നിട്ടോ? എന്നിട്ടോ? ഞാൻ തിരക്ക് കൂട്ടിയതല്ലേ. എന്തിന്? കല്യാണത്തിന്. കല്യാണത്തിനോ? അതെ, കല്യാണത്തിന് തന്നെ. അല്ല, കല്യാണം കഴിക്കാൻ പെൺകുട്ടികൾ തിരക്ക് കൂട്ടുമോ? എല്ലാ പെൺകുട്ടികളും എല്ലാ കല്യാണത്തിനും തിരക്ക് കൂട്ടില്ല. ചില കല്യാണത്തിന് ചില പെൺകുട്ടികളെ തിരക്ക് കൂട്ടും. അതെപ്പോഴാ? മനസ്സിൽ സ്വപ്നം കാണുന്ന പുരുഷൻ ഭർത്താവായി വരുമെന്നറിയുമ്പോ കല്യാണത്തിന് തിരക്ക് കൂട്ടും. അപ്പോ നമ്മുടെ കല്യാണത്തിന് തിരക്ക് കൂട്ടിയോ? എന്നെ വന്ന് പെണ്ണ് കണ്ടുപോയ ശേഷം എനിക്ക് എന്റെ കഴുത്തിൽ താലി കിട്ടുന്നവരെ സമാധാനം ഇല്ലായിരുന്നു. അത്രയ്ക്ക് മോഹിച്ചതല്ലേ ഞാൻ. അതെന്തിനാ? കല്യാണം ഇവിടെ ആദ്യം നടക്കുന്നത്? അതിപ്പോ സ്വർഗത്തിൽ വെച്ച് നടക്കുകയാണെന്ന ഓരോരുത്തർ പറയുന്നേ. സ്വർഗത്തിലും ഭൂമിയിലും ഒന്നുമല്ല ആദ്യം കല്യാണം നടക്കുന്നേ. പിന്നെ എവിടെയാ? ആണിന്റെ പെണ്ണിന്റെ മനസ്സിൽ. ഒരു പ്രാവശ്യമല്ല, ഒരായിരം പ്രാവശ്യം. ശരിയാ, ഒത്തിരി പ്രാവശ്യം മനസ്സിനകത്ത് കല്യാണം നടക്കും. കല്യാണ നിശ്ചയം കഴിഞ്ഞുള്ള കാത്തിരിപ്പില്ലേ, അതാ ആലോചിക്കാൻ ഇഷ്ടമില്ലാത്തൊരു കാര്യം. അത് ശരിയാ. ഇതൊക്കെ എന്റെ മാത്രം കാര്യങ്ങളാട്ടോ, എല്ലാവരും ഇങ്ങനെയാണോ എന്നറിയില്ല. പക്ഷേ എനിക്കങ്ങനെയായിരുന്നു. തന്നെ കണ്ടതു മുതൽ മനസ്സിനകത്തൊരു വെപ്രാളമായിരുന്നു. ജീവിതത്തിൽ ഇതുവരെ തോന്നാത്തൊരു അനുഭവം, ആരോടും പറഞ്ഞറിയിക്കാനാവാത്തൊരു അനുഭവം. അപ്പൊ എന്റെ പ്രാർത്ഥന തെറ്റിയില്ല. എന്തു പ്രാർത്ഥന? എന്റെ മനസ്സറിയുന്ന ഒരാൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. നീ ഇതുവരെ അന്തപ്പുരത്ത് നിന്ന് ഇറങ്ങിയില്ലേ? പൂമംഗലത്ത് നിന്ന് ആൾക്കാരെത്താറായി. എന്തൊക്കെ ഒരുക്കങ്ങൾ ചെയ്തിട്ടുണ്ടോ നോക്കിയോ നീ. മുത്തച്ഛൻ, ഞാനത് സീതാറാമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് നിന്റെ കല്യാണമോ അതോ സീതാറാമിന്റെ കല്യാണമോ?